ഫ്രണ്ട്സ്, നജീബ് മോട്ടോർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പുതിയ വീഡിയോ ഡിയോൽ സ്റ്റാർട്ടർ, ത്രീ ഫേസിൻ്റെ ഡിയോൽ സ്റ്റാർട്ടർ, ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബിഗിനേഴ്സിനെ സംബന്ധിച്ച്, ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ ഈ വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. എന്താണ് ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഡിയോൾ സ്റ്റാർട്ടർ, ഈ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറിൻ്റെ അകത്ത് വരുന്ന കംപ്ലൈൻറ്റുകൾ, അതിൻ്റെ അകത്ത് നമ്മൾ എങ്ങനെ ഒരു ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറിൻ്റെ അകത്ത് വയറിംഗ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് വരുന്ന മൈന്യൂട്ട് കംപ്ലൈൻറ്റ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇതാണ് ആ ഒരു ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ വിശദീകരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഈ വീഡിയോ കാണണമെന്നാണ് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഭാഷകളിൽ ഈ വീഡിയോ ഉണ്ട്. പക്ഷേ എല്ലാവരും ഏതൊക്കെ ഭാഷകളുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ആ ഒരു രീതി പറയുന്നതെല്ലാം ഒരുപോലെ ആയിരിക്കും. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ടെക്നിക്കൽ വശം ഒരുപോലെയാണല്ലോ. അപ്പോൾ അത് കാരണം ഓരോ ഭാഷകളിൽ അവരുടെ രീതിയിൽ പറയുന്നതേ ഉള്ളൂ, അല്ലാതെ ഇതൊരിക്കലും സ്വന്തമായ അഭിപ്രായത്തിൽ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇതൊരു 5 HP മോട്ടറിന് യൂസ് ചെയ്യുന്ന ഒരു പിന്നെ ഓൺലൈൻ സ്റ്റാർട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ അകത്ത് ഞാൻ ഇനി എന്തെങ്കിലും മറന്നു പോവുകയോ വിട്ടുപോവുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ തെറ്റി പറയുകയൊക്കെ ചെയ്താൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചൂണ്ടിക്കാണിച്ചാൽ മതി. എന്തായാലും എല്ലാം തികഞ്ഞ ആൾക്കാരാരുമില്ല എന്ന് ഞാൻ തുടരെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ. അപ്പോൾ ഈ ത്രീ ഫേസിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്ത് പിന്നെ ഈ ഒരു സ്റ്റാർട്ടറൊക്കെ നമുക്ക് പിന്നെ സർവീസിങ്ങിനൊക്കെ പോകുന്ന സഹോദരന്മാരെ സംബന്ധിച്ച് ഈ വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ അകത്ത് മൈന്യൂട്ടായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കാണാം. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ നമുക്ക് സ്പീഡിൽ നോക്കിയാൽ കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോയുടെ അകത്ത് നാം ഇതൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ സ്പീഡ് കാരണം തന്നെ ചില സുപ്രധാനപ്പെട്ട വിവരങ്ങളും പേരുകളും കോണ്ടാക്റ്റുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം വിഷയമാണ്, ഇല്ലെങ്കിൽ എൻ്റെ മാത്രം കംപ്ലൈൻ്റ് ആണ്, എൻ്റെ മാത്രം കുഴപ്പമാണ്. ഈ ഒരു സ്റ്റാർട്ടറിൻ്റെ വിശദീകരണത്തിൽ വരുന്ന പാളിച്ചകളല്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏത് ഭാഷയിൽ പറഞ്ഞാലും ഈ ഒരു സ്റ്റാർട്ടറിൻ്റെ അകത്ത് വരുന്ന ഈ ഒരു കോണ്ടാക്റ്റുകളും ഈ ഒരു കണക്ഷനുകളെല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. ഈ ഒരു സർവീസിങ്ങിന് പോകുന്ന സഹോദരന്മാർ ആ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെക്ക് ചെയ്യാം, ഇതൊരു സിംഗിൾ ഫേസിൽ ചെക്ക് ചെയ്യുന്ന രീതി പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് വരുന്ന സാങ്കേതിക തകരാറ് എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾക്ക് വിശദീകരിക്കാം, നിങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു ശൈലി. അപ്പോൾ നിങ്ങളത് പിന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ മാറ്റി വെച്ചിട്ട് വേറെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ ചാനൽ, ഈ കുഞ്ഞു ചാനൽ ഇപ്പോൾ ഒരു 7000 സബ്സ്ക്രൈബറായിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഓരോ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സന്തോഷത്തിൽ കൂടിയ നന്ദി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ചാനലായിട്ട് എന്നെ പിന്നെ സ്വീകരിക്കുകയും എന്നെ കാണുകയും എന്നെ കേൾക്കുകയും എൻ്റെ പിന്നെ ഉപദേശങ്ങളെല്ലാം എൻ്റെ ആ ടെക്നിക്കുകളൊക്കെ നിങ്ങൾ മനസ്സിലായി എന്ന് എന്നോട് തന്നെ പറയുമ്പോൾ അതിൽ പല ഒരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ചാനലിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സായിട്ട് തന്നെ എടുത്തിട്ട് പല സഹോദരന്മാരും മിക്സി, ഫാന്, പിന്നെ മോട്ടറുകൾ ഇതെല്ലാം സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യുകയും ചില സഹോദരന്മാർ വൈൻഡിങ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വൈൻഡിങ് തന്നെ തുടങ്ങിയതിന് ശേഷം ചില ഒരുപാട് കോൾ ഡെയിലി വരാറുണ്ട്. അതിൽ ചില സഹോദരന്മാർ പറഞ്ഞു, ഞാൻ ഇക്കാളെ നമ്പർ തേടി പിടിച്ച് വിളിച്ച് ഇന്നൊരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാനൊരു മോട്ടർ വൈൻഡ് ചെയ്ത് റെഡിയാക്കി കറക്കി അത് കൊടുത്തിട്ടുണ്ടെന്ന്. ആ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വിവരണാതീതമായ പിന്നെ സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷത്തിന് ആണ് എനിക്കുള്ള ബെനിഫിറ്റ്, ആ സന്തോഷമാണ്. കാരണം നിങ്ങളിൽ ഒരു വിജ്ഞാനം, നിങ്ങളിലൊരു അറിവ് കരസ്ഥമാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സന്തോഷവും എനിക്ക് അവകാശപ്പെട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കുഞ്ഞു ചാനലിനെ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് പിന്നെ ഈ ഒരു 7000 സബ്സ്ക്രൈബറൊക്കെ ആക്കി, അതിൻ്റെ അകത്ത് ലൈക്കുണ്ട്, കമൻ്റ് ഉണ്ട്, പിന്നെ ഡിസ്ലൈക്ക് അടിക്കുന്ന സഹോദരന്മാരുണ്ട്, സ്വസ്വാഗതം എല്ലാവർക്കും. എന്താണെന്ന് വെച്ചാൽ പിന്നെ എല്ലാം തികഞ്ഞത് ആരും ഇല്ലല്ലോ. ഞാൻ പറയുന്ന മണ്ടത്തരങ്ങൾക്കായിരിക്കും നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുന്നത്. വെരി സോറി. കാരണം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യത്തിൽ, കാരണം പറഞ്ഞാൽ ഞാൻ മണ്ടത്തരം പറയത്തില്ലെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. എൻ്റെ വാക്കുകളിൽ
എൻ്റെ പ്രവൃത്തികളിൽ എൻ്റെ പിന്നെ ഞാൻ കാണിക്കുന്ന കാര്യങ്ങളിലൊക്കെ മണ്ടത്തരങ്ങളും കാണും. പക്ഷേ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളിൽ ഓരോ ആൾക്കാരും ഈ വിജ്ഞാനം പഠിച്ച് ഒരു തൊഴിലായി സ്വന്തം കുടുംബത്തെയും സമൂഹത്തെയൊക്കെ സേവിക്കണമെന്ന് ആത്മാർത്ഥതയോടുകൂടിയാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ തുടർച്ചയായിട്ടും വീണ്ടും തുടർന്നും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സഹോദരന്മാരെ കൊണ്ട്, ഫ്രണ്ട്സുകളെ കൊണ്ട്, ബന്ധുമിത്രാദികളെ കൊണ്ട് എല്ലാം എൻ്റെ ഈ കുഞ്ഞു ചാനലിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്ക് തുടർന്ന് മറ്റൊരു നല്ലൊരു വീഡിയോയും നല്ലൊരു വിജ്ഞാനവുമായിട്ട് കാണുന്നത് വരെ നമുക്ക് ഈ ഒരു പിന്നെ വീഡിയോയിലേക്ക് ഇത്രയും ദീർഘിപ്പിച്ചതിനെ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും നമുക്ക് താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. വരൂ. നമ്മൾ ഈ കോൺടാക്റ്റ് ഇതിൻ്റെ യൂണിറ്റ് മൊത്തം നമ്മൾ വെളിയിൽ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒരു റിലേ ഉണ്ട്, ഈ ആംബിയർ കണക്കാക്കിയിട്ട്. ഇതിപ്പോൾ 35 ആംബിയറിൻ്റെ മാക്സിമം 35 ആംബിയർ സെറ്റ് ചെയ്യാവുന്ന റിലേയാണ്. അത് നമ്മുടെ മോട്ടറിൻ്റെ പവർ അനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളത് ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഇൻറ്റേണലായ കോൺടാക്റ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മോട്ടറിലേക്ക് കൊണ്ടുപോകുന്ന ഫേസുകളാണ്. ഈ ആദ്യം ഈ കാണുന്ന ഈ ഒരു 1, 2, 3, ഇത് ആ ഫേസ്, വൈ ഫേസ്, ബി ഫേസ്, ഈ ഫേസ്. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കോൺടാക്റ്റ് ഉണ്ടാവും, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് നോ വോൾട്ട് കോയിൽ. ഈ നോ വോൾട്ട് കോയിലാണ് ഇതിൻ്റെ മെയിൻ ഒരു സംഭവം. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഞാൻ അയച്ച് കാണിക്കാം. ഇപ്പം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇത് ആദ്യം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂറ്റി നോക്കുന്നത് എങ്ങനെയാണ്, ഒരു ഡ്യുവൽ സ്റ്റാർട്ടർ, ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറിൻ്റെ കണ്ടിന്യൂറ്റി നോക്കുന്നത്. ഇപ്പോൾ ഇത് NCNO, അതായത് NCNO എന്ന് പറഞ്ഞാലൊന്നും ആർക്കും പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലാവത്തില്ല. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂറ്റി നോക്കാനായിട്ട് ഈസി ഒരു മെത്തേഡ്, അപ്പം നോർമലി എല്ലാവർക്കും ഉപയോഗിക്കാവുന്നൊരു മെത്തേഡിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നീ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇത് ഓഫ് ബട്ടൺ, ഇത് ഓൺ ബട്ടൺ. അപ്പോൾ ഇത് രണ്ടും പുഷ് ബട്ടണാണ് നമുക്കറിയാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂറ്റി നോക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, കാണാമല്ലോ. ഇതിപ്പം ഇത് നമ്മളിപ്പോൾ മൾട്ടിമീറ്റർ ഉണ്ടെങ്കിലും ഗ്ലാം മീറ്റർ ഉണ്ടെങ്കിലും ഇത് ബസർ മോഡിലാണ്, അത് കണ്ടിന്യൂറ്റി മോഡിലാണ് ഇട്ടിരിക്കുന്നത്. കണ്ടിന്യൂറ്റി മോഡിൽ ഇട്ടിട്ട് ചെക്ക് ചെയ്യുക. എന്താ ചെയ്യുക, ഇത് നമ്മൾ ഈ രണ്ട് പോളിലേക്കും വെക്കുമ്പോഴും എന്താ, ഓൾറെഡി രണ്ട് പോളിൽ വെക്കുമ്പോൾ ഓൾറെഡി കണക്റ്റഡാണ്, അതായത് കണക്റ്റഡാണ്, അതിന് കണ്ടിന്യൂറ്റി കാണിക്കും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി കട്ടാവും. അതാണ് ഇതിൻ്റെ, ഇത് ചെക്ക് ചെയ്യുന്നതിൻ്റെ, ഈ ഓഫ് പുഷ് ബട്ടൺ ചെക്ക് ചെയ്യുന്നതിൻ്റെ കണ്ടിന്യൂറ്റി ഇതാണ്. ഇപ്പോൾ ഓൾറെഡി കണക്റ്റഡ് ആയിട്ടുണ്ട്, അത് കണ്ടിന്യൂറ്റി ഉണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി കട്ടാവും. ഇതാ കണ്ടല്ലേ, ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണെങ്കിൽ നേരെ തിരിച്ചാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടിന്യൂറ്റി ഇപ്പോൾ കാണിക്കത്തില്ല, ഇത് നെക്കി കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി കാണിക്കും. അപ്പോൾ ഇത് രണ്ടും റിലേ കറക്റ്റാണ്, ഓക്കെയാണ്. അപ്പോൾ ഒരു പിന്നെ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ വന്ന്, അതായത് ഇഡിയോ ഈ സ്റ്റാർട്ടർ വരികയാണെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യുന്നതിൻ്റെ രീതിയാണ്. ശ്രദ്ധിച്ചാൽ നമുക്കിത് മനസ്സിലാകും. അപ്പോൾ ഇതിൻ്റെ വയറിങ്ങൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ നോ വോൾട്ട് കോയിൽ, അതാണ്ട് ഇത് ഓൾറെഡി ഇത് പോയ ഒരു പിന്നെ സ്റ്റാർട്ടറാണ്. വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഇതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂറ്റി എടുത്തിട്ട് സീരിയൽ ലാമ്പാണെങ്കിലും ഇതാണെങ്കിലും എടുത്തിട്ട് ഒരു പോൾ ചെയ്ത് വെക്കുക, മറു പോൾ ചെയ്ത് വെക്കുമ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കണം. കാണിച്ചില്ലെങ്കിൽ ഈ നോ വോൾട്ട് കോയിൽ പോയി. ഇത് വേറെ സെപ്പറേറ്റായിട്ട് വാങ്ങാൻ കിട്ടും, ഇതിൻ്റെ എല്ലാ പാർട്സുകളും സെപ്പറേറ്റായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങി യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഒരു സ്റ്റാർട്ടർ മൊത്തത്തിൽ മാറേണ്ടതില്ല. ഇത് മൊത്തത്തിൽ നമുക്ക് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഒരു കണ്ടിന്യൂറ്റി നോക്കുന്നത് ഇങ്ങനെയാണ്. ഇതായി ഇപ്പുറത്തൊരു ഇത് വയ്ക്കുക, ഈ ഭാഗത്ത് നിന്ന് വയ്ക്കുക. അതിന് ശേഷം ഈ കണ്ടിന്യൂറ്റി നോക്കുന്ന ഈ ഒരു രീതി ഇതാണ് നമ്മൾ ഈ ബസർ മോഡിലിടുക, ഇല്ലെങ്കിൽ മൈക്രോ മൾട്ടിമീറ്ററിലാണെങ്കിൽ കണ്ടിന്യൂറ്റി മോഡിലിടുക, സീരിയൽ ലാമ്പിലാണെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ വയറിങ് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. വയറിങ് എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഈ ഒരു പിന്നെ മനസ്സിലാക്കേണ്ട 1-2 കാര്യം, ഇതാണ് ആർ ഫേസ്, വൈ ഫേസ്, പിന്നെ ബി ഫേസ്, ആർ വൈ ബി. ഈ ഒരു ഫേസാണ് ഇവിടെ കൊണ്ട് നമ്മൾ പിന്നെ കൊണ്ടുവന്ന് ഇവിടെയാണ് ഇതിൻ്റെ ഫേസുകൾ കണക്ട് ചെയ്യുന്നത്. ഇത് ഓൾറെഡി കണക്റ്റഡ് ആണ്. ഇതിപ്പം ഈ ഒരു പിന്നെ നോ വോൾട്ട് കോയിലാണ് ഇതിനെ ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഈ നമ്മൾ മോട്ടറിലേക്ക് കൊണ്ടുപോകുന്ന സപ്ലൈയാണ് ഇവിടെ കൊടുക്കുന്നത്, ആർ വൈ ബി. ഇവിടെ ഇത് കൊണ്ടുവരുന്ന സപ്ലൈ, ഇത് എടുത്തുകൊണ്ട് പോകുന്ന സപ്ലൈ. ഓൾറെഡി ഇത് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക്
നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കോണ്ടാക്റ്റുകളെല്ലാം അടിയിൽ പരസ്പരം കോണ്ടാക്റ്റുകൾ ചിലപ്പോൾ തുരുമ്പിച്ചേക്കാം. പിന്നെ നിരന്തരം ഈ ഫംഗ്ഷൻ മൂലം പിന്നെ എന്തെങ്കിലും ഒരു തടസ്സം നേരിട്ടാൽ ഇത് ഫംഗ്ഷൻ ആവാതിരുന്ന കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് കോണ്ടാക്റ്റിൽ ഇങ്ങോട്ട് വരാതിരിക്കാം. അങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻറ്റുകളൊക്കെ ഉണ്ടാവാം. അതൊക്കെ നമ്മൾ ഇത് പിന്നെ ഇളക്കി റീസെറ്റ് ചെയ്യാനായിട്ട് പിന്നെ അത്ര എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ സ്റ്റാർട്ടർ മാറി വയ്ക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ വയറിങ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം ഈ നോ വോൾട്ട് കോയിലിൽ വരുന്ന ഒന്ന് രണ്ട് കംപ്ലയിൻറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. 94, 93, 95, 96 ഇങ്ങനെയൊക്കെയുള്ള നമ്പറുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ 94 ലൂപ്പ് ചെയ്യണം. ഇതിൻ്റെ വയറിങ് ശ്രദ്ധിക്കുക, ഇത് ഓൾറെഡി കണക്റ്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കണക്റ്റഡ് അല്ലെങ്കിൽ പോലും നമുക്കിത് ഇതിൻ്റെ വയറിങ് പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ 94 നിന്നും ഒരു ലൂപ്പ് എടുത്തിട്ട് ഇതാണ്ട് ഈ ഒരു റെഡ് യെല്ലോ ബ്ലൂ ഈ ബ്ലൂവിൽ കൊടുക്കുക. ഇതിൽ കണക്റ്റഡ് കണക്ഷൻ ചെയ്യുക. ശേഷം നമ്മൾ ഒരു ലൂപ്പ് ഇടണം, ഒരു ജോയിൻ്റ്. അതായത് ഈ ഒരു 93 95 തമ്മിലൊരു കൃത്യമായിട്ടും ഇതിൻ്റെ അകത്ത് കടന്നു ചെല്ലാവുന്ന രീതിയിൽ ഒരു കണക്ഷൻ ലൂപ്പ് ചെയ്യണം. ഇതാ ഇങ്ങനെ ഓൾറെഡി ഇത് ഇതിൻ്റെ അകത്ത് കണക്ഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഇതാണ് ഇതൊരു ലൂപ്പ് ഇങ്ങനെ കൊടുക്കുക. ശേഷം ഇതിൻ്റെ ഈ പോയിൻ്റ് ഉണ്ട്, ഈ പോയിൻ്റ് 96. ഈ 96 നിന്ന് ഒരു ലൂപ്പ് എടുക്കുക. 96 നിന്നൊരു ലൂപ്പ് എടുത്തിട്ട് ഈ 96 ഒരു ലൂപ്പ് എടുത്തിട്ട് നമുക്ക് നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഭാഗത്ത് കൊണ്ട് കൊടുക്കുക. നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഭാഗത്ത് കണക്ഷൻ ചെയ്യുക. അപ്പോൾ ഈ കണക്ഷൻ ഈ വയറിങ് ഇത് പഠിക്കാനെ കൊണ്ട് മാത്രമാണ്. ഇത് ഓൾറെഡി കംപ്ലയിൻ്റ് ആയ സ്റ്റാർട്ടറാണ്, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഈ ഒരു നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഒരു ഭാഗത്തൊരു പോളുണ്ട്, അതിൽ നിന്ന് നമുക്ക് അതിൽ ഒരു കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ഇത് കൊണ്ടുവന്ന് ഇതാണ്ട് ഒന്നാമത്തെ പോളിലടിക്കണം. അതായത് ആർ ഫേസിൽ കൊണ്ടുവന്ന് കണക്ഷൻ അടിക്കുക. ഇതിൻ്റെ അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ലിങ്ക് നമുക്ക് കൊടുക്കാനുണ്ട്. അതില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിലും കൂടി ഒരു കണക്ഷൻ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് നമ്മൾ ഈ ഓൺ പുഷ് ബട്ടൺ ഇങ്ങനെ അമർത്തുമ്പോൾ ഈ നോ വോൾട്ട് കോയിൽ മേലോട്ട് കണക്ഷൻ പിടിക്കും. പക്ഷേ നമ്മൾ കൈ എടുത്താൽ അത് വീണ്ടും റിലീസാവും. അപ്പോൾ നമ്മളിങ്ങനെ കുത്തി പിടിച്ചാൽ മോട്ടർ സ്റ്റാർട്ടാവും, പക്ഷേ കൈ എടുക്കുവാണെങ്കിൽ അത് എന്ത് സംഭവിക്കും, വീണ്ടും അത് റിലീസാവും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ലൂപ്പ് ഇങ്ങനെ ചെയ്യണം. അപ്പം ഒട്ടുമിക്ക സഹോദരന്മാരും ചില കംപ്ലയിൻറ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകാം. എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ഓണാവുന്നതുകൊണ്ട് കൈ എടുക്കുമ്പോൾ വീണ്ടും ഓഫാവുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന ലൂപ്പ് കണ്ട് ഈ ഒരു ലൂപ്പ് അത് ഒരു എന്നെ ഒന്ന് തുരുമ്പ് അതായത് അതിൻ്റെ ഉരുകിപ്പോയിട്ടോ ഇല്ലെങ്കിൽ ആ കണക്ഷൻ പിന്നെ കറക്റ്റായിട്ട് ക്ലിയറായിട്ട് കിടക്കാതെയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ആ കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ സ്റ്റാർട്ടർ കംപ്ലയിൻറ്റ് നോക്കാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്ന് അകത്തോട്ട് കയറ്റി നമുക്ക് കൊടുക്കാം. ഇത് ഓൾറെഡി ഈ ഒരു ലൂപ്പ് ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കംപ്ലയിൻ്റ് ഉണ്ടാവും. ആ കംപ്ലയിൻ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടർ കൃത്യമായിട്ട് നിൽക്കുകയില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സ്റ്റാർട്ടറിൻ്റെ
കംപ്ലയിൻ്റ് നോക്കാൻ പോകുമ്പോൾ നമ്മൾ അത് നോക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പിന്നെ മൈന്യൂട്ടായിട്ടൊരു ഇത് കാരണം ഇതിൻ്റെ കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോൾ, ഇത് ഈ ഒരു കോണ്ടാക്റ്റ് കിട്ടാതെ വരുമ്പോൾ ഈ സ്റ്റാർട്ടർ പിടിച്ച് നിൽക്കുകയില്ല, ഇത് റിലീസായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വയറിങ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇനിയുള്ളൊരു കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടർ സ്റ്റാർട്ടാവുന്നു, ഓഫ് ആവത്തില്ല. സ്റ്റാർട്ടർ സ്റ്റാർട്ടാവുന്നു, ഓഫ് ആവത്തില്ല. അപ്പോൾ ഓഫ് ആവുന്നില്ല, പിന്നെ ഓഫ് ആക്കണമെങ്കിൽ നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയാലേ മോട്ടറും സ്റ്റാർട്ടറൊക്കെ ഓഫ് ആവത്തുള്ളൂ. അതെന്താണ് അങ്ങനെ വരുന്ന കംപ്ലയിൻ്റ് എന്ന് വെച്ചാൽ, അതിന് രണ്ട് കംപ്ലയിൻറ്റുകളുണ്ട്. ഒരു കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഒരു നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഭാഗം ശരിക്ക് ഒരു പശ പോലെ ഇപ്പോൾ ഒട്ടി ഇങ്ങനെ കോണ്ടാക്റ്റ് ആയി ഇവിടെ ഇതും ഇതിൻ്റെ ഈ ഭാഗവും ഈ നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഭാഗവും ഈ ഇവിടെ കയറി കോണ്ടാക്റ്റ് ആവുന്ന ഈ ഭാഗവും തമ്മിൽ ചിലപ്പം പിന്നെ ഒരു ഒട്ടിയിട്ട് വേറൊരു രൂപത്തിൽ. ഇപ്പോൾ ഇത് നമ്മൾ ഉരയ്ക്കുന്ന പേപ്പറുണ്ടല്ലോ, നമ്മുടെ ഈ സൺ പേപ്പർ ഉരയ്ക്കുന്ന പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ അകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഇതുപോലുള്ള പേപ്പർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉരച്ച് അതിൻ്റെ ആ ഒരു അതിൻ്റെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു ഇത് മാറ്റിക്കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് റിലീസാവും, അതുപോലെ ഓണും ആവും, ഓണും ഓഫും ആവും, കറക്റ്റായിട്ടാവും. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻ്റ് എന്നാണ് ഒന്നും കൂടെ പറയാം, ഇത് ഓൺ ആയിക്കഴിഞ്ഞാൽ ഓഫ് ആവത്തില്ല. അങ്ങനെ വരുന്ന കംപ്ലയിൻറ്റുകളാണ് ഇത്. ഏതാണ് ഇത്? ഈ ഒരു സ്റ്റാർട്ടറിൻ്റെ ഈ ഒരു ഭാഗം, നോ വോൾട്ട് കോയിലിൻ്റെ ഈ ഭാഗത്ത് വരുന്നത്, ഇത് കൃത്യമായിട്ടും വിടാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നീട് ഈ കോണ്ടാക്റ്റുകളൊക്കെ ഈ സൂക്ഷിക്കുക, ഈ കോണ്ടാക്റ്റുകളൊക്കെ ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ ഈ ഒരു തുരുമ്പിച്ച് ഒരു രീതിയിൽ, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് പോയി ഈ ഒരു സ്ക്രാച്ച് ഈ പിന്നെ സ്പാർക്ക് അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ വല്ലാതെ ഇരിക്കും. ഈ ഭാഗത്ത് നമ്മൾ തുരുമ്പുണ്ടെങ്കിൽ ഇതുപോലെ ഇത് പിടിച്ച് ഇത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് കറക്റ്റ് ആവും. ഇതൊക്കെ പിന്നെ വാങ്ങാൻ കിട്ടും, അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം വാങ്ങാൻ കിട്ടും, അപ്പോൾ ഇതിൻ്റെ കോണ്ടാക്റ്റുകളെല്ലാം വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് നോക്കുക. ഈ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ അതിൻ്റെ ഈ ഒരു ഇത് ഇങ്ങനെയാണ്. പിന്നീട് ഇതിപ്പം 3-phase സ്റ്റാർട്ടറാണ്, ഇതിപ്പോൾ സിംഗിൾ ഫേസിൽ എങ്ങനെയാണ് നമുക്കിതൊരു വർക്ക് ചെയ്യിച്ച് നോക്കുന്നത് എങ്ങനെയാണെന്ന് അതും കൂടെ ഞാൻ പറയാം. സിംഗിൾ ഫേസിൽ, അതായത് ഇപ്പോൾ 3-phase സ്റ്റാർട്ടറാണിത്, ഇത് സിംഗിൾ ഫേസിൽ എങ്ങനെയാണ് നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എന്നും കൂടി ഇതിൻ്റെ അകത്തും കൂടെ ഞാൻ പറഞ്ഞുതരാം. സിംഗിൾ ഫേസിൽ ഇത് പിന്നെ ചെക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഹോദരന്മാർ സിംഗിൾ ഫേസിൽ ചെക്ക് ചെയ്യും. മോട്ടർ സ്റ്റാർട്ടറിൻ്റെ ഈ സ്റ്റാർട്ടറിൻ്റെ പിന്നെ പെർഫെക്ഷൻ, അതായത് ഇതിൻ്റെ ഇതൊരു ചെക്ക് ചെയ്യണമെങ്കിൽ സിംഗിൾ ഫേസിൽ ഫേസ് പോള് ഇതാണ്ട് ഈ ഒന്നാമത്തെ ഈ പോളി കൊടുക്കുക, ന്യൂട്രൽ പോള് ഇവിടെ കൊടുക്കുക, ശേഷം നമുക്ക് പിന്നെ ഇത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, സിംഗിൾ ഫേസിൽ ഇത് നമ്മൾ പിന്നെ ചെക്ക് ചെയ്യുന്നത് ഒരു പോള് ഇവിടെ കൊടുത്തിട്ട് ഒരെണ്ണം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ സിംഗിൾ ഫേസിൽ ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ഇത് അഴിക്കാൻ പോകുന്ന സഹോദരന്മാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു സ്റ്റാർട്ടറിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ. ഈ ഒരു പോയ സ്റ്റാർട്ടറാണിത്, അടാ 5 HP സ്റ്റാർട്ടർ. അപ്പോൾ ഇത് എന്തായാലും ഇതൊരു ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറിൻ്റെ വിഷയങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, പേഴ്സണൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് പിന്നെ 3-phase മോട്ടറ് വൈൻഡ് ചെയ്യാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ സ്റ്റാർട്ടറൊക്കെ ഒരുപക്ഷേ ഒരുപാട് സഹോദരന്മാർ പോയി പിന്നെ സർവീസൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഉണ്ടാവാം. അപ്പോൾ അവർ ധൈര്യമായിട്ട് പോയിട്ടൊരു സ്റ്റാർട്ടർ നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് അറിയാതെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പഠിച്ചിട്ട് ഇതേ സ്റ്റാർട്ടറിനെ നിങ്ങൾ സമീപിക്കുമ്പോൾ ഇതേ ഇപ്പോൾ ഈ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ ഏത് സ്റ്റാർട്ടറാണെങ്കിലും ഫംഗ്ഷനൊക്കെ ഇതുപോലെയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ പോയിട്ട് നോക്കുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബിലൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എങ്കിലേ പുതിയ വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോകൾ നമ്മൾ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അതുപോലെ ഈ ഇനി സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.